ഒന്ന് ലൈവ് ഇട്ടോട്ടെ കേട്ടോ ഹരേഷ്. നെറ്റിന്റെ ചെറിയ സ്ലോ ഉണ്ട്, കാരണം ഉണ്ടോ കേട്ടോ ഹരേഷ്. ഓക്കെ, അന്നല്ലേ ഷെയർ ചെയ്യാൻ കിട്ടിയില്ലല്ലോ? നിങ്ങൾ കാണുന്നുണ്ടല്ലേ സ്ലൈഡ്സ്? രേഷ്ണ അതായത് ആരെ അഡ്മിൻ ആക്കാന്ന് പറഞ്ഞില്ല, ആരെ പേരാ പറഞ്ഞത്? പ്രീതി ഭക്തി മാധവി ദേവിദാസ്. ആരാ? പ്രീതി ഭക്തി മാധവി ദേവിദാസ്. പ്രീതി ഭക്തി മാധവി ദേവി. ഓക്കെ, നമുക്ക് അധ്യായം 13 അല്ലെ? നമ്മള് അധ്യായം 13 പറയുമ്പോ പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ, അങ്ങനെ 3 കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് 13 അധ്യായത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമോ ഭഗവതേ വാസുദേവായ നമോ. പ്രഭാതിക്ക് ജയ്, ഗുരുദേവക്ക് ജയ്, അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. അപ്പൊ 13 അധ്യായത്തിൽ നമുക്കറിയാം 12ാമത്തെ അധ്യായം വരെ നമ്മളെ ഫസ്റ്റ് സെക്കൻഡ് പാർട്ട് കഴിഞ്ഞു അല്ലെ? ആദ്യത്തെ 6ഉം പിന്നത്തെ 6ഉം. അപ്പൊ കഴിഞ്ഞ 6 എന്ന് പറഞ്ഞത് നമുക്കറിയാലേ ഏതായിരുന്നത്? കഴിഞ്ഞ 6 ഏത് സെക്ഷൻ ആയിരുന്നു നമ്മള് പഠിച്ചത്? ഭക്തിയോഗ. അതെ, ഭക്തിയോഗം 12 വരെ ഭക്തിയോഗം. ഇനി 13 തൊട്ട് നമ്മള് ജ്ഞാനയോഗമാണ്. അപ്പൊ സത്യം പറഞ്ഞ ഈ ജ്ഞാനയോഗം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പാർട്ടാണ്. നമ്മളെ സാധാരണ അപ്പൊ എല്ലാവർക്കും അറിയാനുള്ള ആഗ്രഹം ഉണ്ടാവുമല്ല. മറ്റൊന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭക്തി എന്ന് പറയുന്നത് നമ്മളിൽ ഉള്ളിലുള്ളതാണ്. പക്ഷെ അത് എന്താണെന്ന് അതിന് ഇതിൽ കൂടെ നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അതായത് ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഭഗവാനെ നമുക്കറിയാം, പക്ഷെ അതിന്റെ വഴി അതെന്താണ് നമുക്ക് പറഞ്ഞു, ഭഗവാൻ എന്താണെന്ന് നമുക്ക് പറഞ്ഞു തരുന്നതാണ്. മറ്റെന്ന് പറഞ്ഞാൽ ഭഗവാനുള്ള ഭക്തി എന്താണെന്ന് പറഞ്ഞു തരുന്നതാണ്. മറ്റെന്ന് പറഞ്ഞാൽ ഭഗവാൻ എന്താണെന്ന് നമുക്ക് പറഞ്ഞു തരുന്നതാണ് ജ്ഞാനം. അതിന് ശരിക്കും ജ്ഞാനയോഗത്തിന് നമ്മൾ പറയുമ്പോൾ ഇമ്പോർട്ടൻസ് അധികം തോന്നിയില്ലെങ്കിലും പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാൻ ഭയങ്കര ആഗ്രഹമാണ് അല്ലെ? മനുഷ്യന്റെ ഒരു പ്രത്യേകത അത് തന്നെയാണ്. ജ്ഞാനത്തിന് വേണ്ടിയാണ് എല്ലാവരും നോക്കുന്നത്. സത്യം പറഞ്ഞാൽ അത് കാരണം കൊണ്ടാണ് നമ്മൾ ഭക്തിയിലേക്ക് കടക്കുന്നത് തന്നെ. അതാണ് പറഞ്ഞത് ജ്ഞാനയോഗികൾക്ക് അവര് ലാസ്റ്റ് ഭഗവാനിലേക്ക് എത്തുന്നു പറയുന്നത് അതാണ്. ആ ജ്ഞാനം അറിയുന്നതോടുകൂടി നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ വേറൊരു തലത്തിലുള്ള വ്യക്തികളാണെന്നും ഭഗവാൻ വേറൊരു തലമാണെന്നും ആ തലത്തിലേക്ക് നമുക്ക് എത്തിപ്പെടണം എന്നുള്ള ആഗ്രഹം നമ്മുടെ ഉള്ളിൽ ഡെവലപ്പ് ചെയ്യാനാണ്. അതിന് ജ്ഞാനയോഗത്തിന്റെ പ്രത്യേകത. അപ്പൊ ഇതിൽ തന്നെ പറയുന്നത് പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. അപ്പൊ ഈ അധ്യായം തന്നെ ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ആത്മാവ് എന്താണെന്നും അതേപോലെ തന്നെ ജീവാത്മാവ്, പരമാത്മാവ്, അത് തമ്മിലുള്ള വ്യത്യാസം. ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പോയിന്റ് തോന്നിയിട്ടുള്ളത് ആത്മാവ് ഇപ്പൊ ഞാൻ എന്ന് നമ്മ ആദ്യമൊക്കെ പഠിക്കുമ്പോൾ എന്താ പറയുന്നത്? ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണെന്ന് പറയുന്നു അല്ലെ?
ഇതിലൊന്നും കൂടെ ഇതിനൊക്കെ പറ്റി ഒരു കീറി മുറിച്ച് പറഞ്ഞു തരാന്ന് പറയില്ല, ആത്മാവിനെ പറ്റി എന്താണ് അതിനൊക്കെ പറ്റി പറഞ്ഞു തരുന്നതാണ്. അപ്പൊ ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവ് ഒന്നും ചെയ്യിപ്പിക്കണില്ല ചെയ്യുന്നതില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആത്മാവിന് പാപം ഏൽക്കില്ല എന്നും പറയുന്നുണ്ട്. അപ്പൊ ഞാനൊന്നും അപ്പൊ ആത്മാവിന് പാപം ഏൽക്കുന്നില്ല. അപ്പൊ പിന്നെ നമ്മൾ അടുത്ത ജന്മത്തിൽ നമ്മൾ വരുമ്പോ പിന്നെ നമുക്ക് ഇതൊക്കെ അനുഭവിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഞാൻ ആത്മാവല്ല, അപ്പൊ അതിന്റെ അകത്ത് ഇനിയിപ്പൊ ഞാൻ ശരീരമല്ല, നമ്മെ സംബന്ധിച്ച് നമ്മ ആത്മാവെന്ന് പറയും. പക്ഷെ നമ്മ ചെയ്യുന്ന കാര്യങ്ങൾ ആത്മാവിനെ ബാധിക്കുന്നില്ല, പിന്നെ ആരെയാണ് ബാധിക്കുന്നത്? ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ ചെയ്യണം കഴിയുമ്പോൾ. നിങ്ങൾക്ക് പറയാമെന്ന് വെച്ചുമ്പോ പറയാം, അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഇത് കഴിഞ്ഞു വരുമ്പോഴും പറയണം. കാരണം എന്റെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ശരീരമല്ല ആത്മാവാണ്, അത് നമുക്ക് മനസ്സിലാക്കി കഴിയും. അടുത്തത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആത്മാവ് ഒന്നും ചെയ്യിക്കുന്നില്ല ചെയ്യുന്നില്ല, അതെങ്ങനെ നടക്കും? ആത്മാവല്ലെല്ലാം ചെയ്യിപ്പിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തെന്ന് പറഞ്ഞത് നമ്മൾ അടുത്ത ജന്മം വരുമ്പോഴും ആത്മാവ് കാരണം കൊണ്ടല്ല നമുക്ക് അടുത്ത ജന്മം കിട്ടുന്നത്, പിന്നെ ആര് കാരണം കൊണ്ടും? ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ പറഞ്ഞത്. അത് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണത്. അപ്പൊ ശ്രദ്ധിക്കുക എല്ലാവരും. അപ്പൊ അതിന്റെ ആൻസേഴ്സ് സ്വയം കണ്ടെത്താൻ ശ്രമിക്കുക. ഇപ്പൊ നമുക്ക് ഇനി അധ്യായം 13 കിടക്കാം. ആരെ വായിക്കാൻ ഉദ്ദേശിക്കുന്ന വെച്ച് വായിക്കുക ആരെങ്കിലും. ഹരേ കൃഷ്ണ. ഫസ്റ്റ് പ്രഭുജി. മാതാജി ഒരു ശ്ലോകം വായിക്കാം, പിന്നെ അടുത്ത ശ്ലോകം വേറെ ആരെങ്കിലും വായിക്കാം കേട്ടാ. അതാ ഞാൻ വായിച്ചോണ്ട് കുഴപ്പമില്ല. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. ഇത് രണ്ടെണ്ണം ഒന്നിച്ചു കിടക്കണം പ്രഭുജി. കുഴപ്പമില്ല, മാതാജി വായിച്ചോ, അതുകൊണ്ട് വായിച്ചോ. അതായാലും ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യഭിധീയത്തെ. ഒരുപാട് കൂടി ഉണ്ട് മാതാജി. മാതാജി പോയാ? കൃഷ്ണ. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രമെന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും അത്രേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഇതിലെന്താ പറയണത്? അർജുനൻ ചോദിക്കും, അല്ലയോ അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്ന ഇവയെ കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ കുറെ ക്വസ്റ്റ്യൻസ് അർജുനൻ ചോദിക്കുന്നു നമ്മളെ ആത്മാവിനെ പറ്റി. അതായത് ക്ഷേത്രം എന്താണെന്നും പ്രകൃതി എന്താണെന്നും പുരുഷൻ എന്താണെന്നും ക്ഷേത്രം എന്താണെന്നും ക്ഷേത്രജ്ഞൻ എന്താണെന്നും ജ്ഞാനം എന്താണെന്നും ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാം, അങ്ങനെ കുറെ ക്വസ്റ്റ്യൻസ് ഫസ്റ്റ് അർജുനൻ ഭഗവാനോട് ചോദിക്കണം. ഇവിടെ നിന്ന് തൊട്ടാണെങ്കിൽ അധ്യായം തുടങ്ങുന്നുണ്ട്. കാരണം ഇതിന് ഒരേ കാര്യങ്ങൾ ഭഗവാനെ പറഞ്ഞു കൊടുക്കും. ക്ഷേത്രം എന്താണെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ക്ഷേത്രജ്ഞൻ എന്താണെന്ന് പറഞ്ഞു കൊടുക്കും. അപ്പൊ ആദ്യത്തെ 2 ശ്ലോകങ്ങളിൽ ഇതാ ചോദ്യമാണ് വരുന്നത്. കാരണം അപ്പൊ അതിൽ തന്നെ നമുക്ക് ജസ്റ്റ് അതിന്റെ ജനറൽ ആയിട്ട് ഇപ്പോൾ തന്നെ അത് പ്രബോധസ്വാമി നമുക്ക് അത് കറക്റ്റായിട്ട് വിവരിച്ചു തരുന്നുണ്ട് ഭാവാർത്ഥത്തിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് നമ്മളെ ഈ ശരീരത്തെയാണ് നമ്മൾ എന്താ പറയുന്നത്, ക്ഷേത്രം എന്ന് പറയുന്നത്. അതാണ്, ഈ ശരീരമാണ് ക്ഷേത്രം. അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. അപ്പൊ അതിനെ അറിയുന്നവൻ ആരാണ്? ആത്മാവ് അല്ലെ, നമ്മുടെ ജീവാത്മാവ്. എന്നെ അറിയുന്നത് എന്റെ ജീവാത്മാവ്. അപ്പൊ അതാണ് ക്ഷേത്രജ്ഞൻ. ബദ്ധാത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. അപ്പൊ നമ്മൾ കർമ്മം ചെയ്യുന്നതിന് വേണ്ടിയാണ് നമുക്കൊരു ശരീരം ലഭിച്ചിട്ടുള്ളത്. അതാണ് ശരിക്കും ക്ഷേത്രം. അപ്പൊ ക്ഷേത്രം എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ശരീരം എന്ന് പറയുന്നത്, നമുക്ക് കർമ്മം ചെയ്യാനുള്ള ഒരു ഉപാധി മാത്രം. അതായത് ഒരു മൊബൈൽ എടുത്തു കഴിഞ്ഞാൽ മൊബൈൽ വർക്ക് ചെയ്യും. കാരണം കറണ്ട് വന്നു കഴിഞ്ഞാൽ മൊബൈൽ വർക്ക് ചെയ്യും. അപ്പൊ അത് വർക്ക് ചെയ്യാനുള്ള ഒരു സബ്ജക്റ്റ് മാത്രമുള്ള മൊബൈൽ എന്ന് പറഞ്ഞ പോലെ ശരീരം എന്ന് പറഞ്ഞത് ഒരു കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി. ഇപ്പൊ ടി വി ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ടി വി വർക്ക് ചെയ്യും, മനസ്സിലായി എന്ന് പറഞ്ഞ പോലെ ശരീരത്തിന് ആത്മചൈതന്യം കിട്ടിക്കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ആ ടിവിയുടെ സ്വഭാവം അനുസരിച്ച് ഇതിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അതിന് അതിന് ഇൻഡയറക്റ്റ് പിന്നെ ആത്മാവിനെ ബന്ധില്ല എന്ന് പറയുന്നത്. അപ്പൊ ബദ്ധാത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. പിന്നെന്താണ്, ജീവസത്തയ്ക്ക് ഭൗതിക പ്രകൃതിയുമായി ബന്ധം ഉണ്ടാകുന്നത് എങ്ങനെയെന്നും
പലവിധം ബലാധിഷ്ഠ കർമ്മങ്ങളിലൂടെയും ജ്ഞാനാർജനത്തിലൂടെയും ഭക്തിഭരിതമായ സേവനത്തിലൂടെയും ജീവന് മോചനം കിട്ടുന്നു എങ്ങനെയെന്ന് 13 തൊട്ട് വിവരിക്കുന്നു. അപ്പൊ ഈ അധ്യായത്തിൽ മെയിനായിട്ട് വിവരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഭൗതികമായിട്ട് എങ്ങനെ നമുക്ക് ബന്ധമുണ്ടാകുന്നത്, ഈ ശരീരം എന്ന് പറഞ്ഞ ഭൗതികതയാണ്. അപ്പൊ ആത്മാവിന് ശരീരവുമായിട്ട് എങ്ങനെയാണ് ബന്ധം ഉണ്ടാവുന്നത്, പിന്നെ നമ്മളെങ്ങനെ ബലോധിഷ്ഠ കർമ്മങ്ങൾ, ബലോധിഷ്ഠം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും അതിന്റെ ഔട്ട്പുട്ട് നമ്മൾ പ്രതീക്ഷിക്കും, അതാണ് ബലോധിഷ്ഠ കർമ്മങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ ജ്ഞാനാർജനത്തിലൂടെ നമുക്ക് ജ്ഞാനങ്ങൾ, ഇപ്പൊ ഇത് തന്നെ ജ്ഞാനാർജനമല്ല, നമ്മള് ശരീരം എന്ന ആത്മാ അങ്ങനത്തെ പല കാര്യങ്ങളും നമ്മൾ ജ്ഞാനം ആർജിക്കുന്നതിലൂടെയും ഭക്തിഭരിതമായ സേവനത്തിലൂടെയും, ഭക്തിഭരിതമായ ഭഗവാനെ പ്രാർത്ഥിക്കുക അങ്ങനത്തെ കാര്യത്തിലൂടെയും സേവനത്തിലൂടെയും ജീവന് മോചനം കിട്ടുന്നത് എങ്ങനെയെന്ന്, അതെങ്ങനെയാണ് പിന്നെ ഇതൊക്കെ ചെയ്തിട്ട് ജ്ഞാനാർജനം കൊണ്ടും അതുകൊണ്ട് ബലോധിഷ്ഠ കർമ്മങ്ങൾ കൊണ്ടും ഭക്തിഭരിതമായ സേവനങ്ങളിലൂടെയും നമുക്ക് എങ്ങനെയാണ് മോചനം കിട്ടുന്നത് എന്ന് ഇതിൽ ഈ അധ്യായത്തിൽ കറക്റ്റായിട്ട് വിവരിച്ചിരിക്കണം. അതാണ് ഇതിന്റെ അധ്യായത്തിന്റെ ഫസ്റ്റ് ശ്ലോകത്തിന്റെ ഇൻഡയറക്റ്റ് ആയിട്ട് ഭാവാർത്ഥത്തിൽ പ്രഭുപാദ സ്വാമി നമുക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ ഇതിൽ വേറെ ഒരു ഇമ്പോർട്ടൻസ് പോയിന്റ് എന്ന് പറയുന്നത്, പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്ക് ഒരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിക്ക് മേൽ ആധിപത്യം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പലതരം ആഗ്രഹങ്ങൾ ഉണ്ടാവും, അല്ലെ? നമുക്ക് പലതരം ആഗ്രഹങ്ങൾ ഉണ്ടാവും. ആ ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഒരാൾക്ക് ചിലപ്പോൾ IAS ഓഫീസർ ആവാനായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ഡോക്ടർ ആയിരിക്കും, ചിലപ്പോൾ നല്ല പാട്ടുകാരനായിരിക്കാം, ചിലവർക്ക് കുറ്റവാളി എന്തായിരിക്കും, പല നീചകർമ്മങ്ങൾ ചെയ്യാനുള്ള ആഗ്രഹങ്ങളുള്ള വ്യക്തികൾ ഉണ്ടായിരിക്കാം. അപ്പൊ അതെന്തായാലും ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു ജീവനാത്മാവിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണ് ഈ ലോകത്തിന്റെ അധിപൻ, എനിക്ക് വേണ്ടിയാണ് ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാവരും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു മല കയറുന്നു, എല്ലാവരും ആ മല കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ എല്ലാവരും ആ മലയ്ക്ക് മുകളിൽ എത്തണമെന്നില്ല. അപ്പൊ അതേപോലെ തന്നെ അവർക്ക് അതാണ് പ്രകൃതിക്ക് മേലെ ആധിപത്യം എന്ന് പറയുന്നത്. നമുക്ക് ആഗ്രഹങ്ങളും നമ്മുടെ കർമ്മങ്ങൾക്കും ലിമിറ്റേഷൻസ് ഉണ്ട്, പല കാരണങ്ങളും നമ്മൾ തട്ടിത്തടഞ്ഞൊക്കെ വീഴാം. അങ്ങനെ അപ്പൊ അതനുസരിച്ച് അല്ലെങ്കിൽ നമ്മൾ മുന്നേറാം. ആ കഴിവിനനുസരിച്ചാണ് നമുക്കൊരു കർമ്മവേദി കിട്ടുന്നത്. അതായത് നല്ല ആത്മാക്കളാണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ നമ്മൾ പ്രവർത്തിച്ച് കർമ്മങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള കർമ്മം ഇതായിരിക്കും കിട്ടാം. നമ്മൾ അതിന് പറഞ്ഞത് ആദ്യമേ തന്നെ പല അധ്യായങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അങ്ങനത്തെ ഭക്ഷണം കഴിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്, അങ്ങനത്തെ ലോകത്തിൽ ചെന്ന് പെടാനാണ് ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ നമുക്ക് പന്നിയുടെ ശരീരം നമുക്ക് ലഭിക്കാം എന്ന് പറഞ്ഞ പോലെ നമുക്ക് നമ്മൾ ഉണ്ടാക്കണമെന്നത്. അത് നമ്മൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവിന് അതിന് ബന്ധവുമില്ല. ആ കാര്യമാണ് നിങ്ങൾ എനിക്ക് ലാസ്റ്റ് ഇത് കഴിയുമ്പോൾ പറഞ്ഞു തരണ്ട. ആത്മാവിന് അത് ഞാൻ പറഞ്ഞു തരാം കുറച്ച് കഴിയുമ്പോൾ. അത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ അധ്യായം സത്യം പറഞ്ഞ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള അധ്യായമാണ്. അത് ജ്ഞാനം എന്താണ്, നമുക്ക് ഇതില് ആത്മാവിനെ പറ്റിയാണ് പറയുന്നത്. ആത്മാവ് ശരീരമല്ല എന്ന് പറയുന്നുണ്ട്, ആത്മാവിന് കർമ്മങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടെ എങ്ങനെയാണെന്നാണ് ഈ അധ്യായത്തിൽ പറഞ്ഞു തരുന്നത്. ഓക്കെ, അടുത്ത ശ്ലോകം വായിക്കാം നമുക്ക്. 3-ാമത്തെ ശ്ലോകം ആരെ വായിക്കുന്നില്ലേ? ഹരേ കൃഷ്ണ പ്രഭുജി, കേൾക്കാവോ? വായിക്കും മാതാജി. ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത, ക്ഷേത്രജ്ഞയോ ജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരതവംശജ, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇതില് എന്താ പറയണത്, സർവ്വശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. അപ്പൊ നമുക്ക് മനസ്സിലായപ്പോ നമ്മ ക്ഷേത്രജ്ഞനാണെന്ന് നമുക്ക് മനസ്സിലായി. നമുക്കൊരു ശരീരമുണ്ട്, അതിൻ്റെ ഉള്ളില് ആത്മാവുണ്ട്. അപ്പൊ ആത്മാവിന് നമ്മ ക്ഷേത്രജ്ഞൻ എന്ന് പറയണം. അപ്പൊ ഭഗവാൻ പറയണ എന്നെയും ക്ഷേത്രജ്ഞനായി കരുതണം. അപ്പൊ ഭഗവാന്റെ ശരീരം എവിടെ? അപ്പൊ നമുക്ക് സംശയം വരും, അല്ലെ? ശരീരം ഉള്ളിന്റെ ഉള്ളിലാണ്, ശരീരത്തിനെ നിയന്ത്രിക്കുന്നതാണ്, ഇൻഡയറക്റ്റ് നിയന്ത്രിക്കുന്നതാണ് ആത്മാവ്. അപ്പൊ അതിന് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത് നമ്മളോട് എന്താ? സർവ്വശരീരം കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രത്തിനെ കുറിച്ചുള്ള അറിവുമാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ജ്ഞാനം എന്നുള്ള അടുത്ത പാർട്ടും കൂടെ ഭഗവാൻ ഇതിൽ കൂടെ പറഞ്ഞു തരുന്നത്. ഒന്ന്, നമുക്ക് എല്ലാവർക്കും ശരീരമുണ്ട്, അതിൽ ആത്മാവുണ്ട്. അപ്പൊ ജീവാത്മാവും ക്ഷേത്രമായി, ക്ഷേത്രജ്ഞനുമായി. ക്ഷേത്രം എന്ന് പറഞ്ഞ ശരീരം, ക്ഷേത്രജ്ഞൻ പറഞ്ഞ ആത്മാവ്.
അടുത്ത കാര്യം അടുത്തിലേക്ക് കടക്കുമ്പോൾ ഒന്നും കൂടെ പറഞ്ഞു തരുന്നത് പരമാത്മാവ് രൂപത്തിൽ എല്ലാ ശരീരത്തിലും എല്ലാ ആത്മാവിന്റെ കൂടെ ഞാനുമുണ്ട്. അപ്പൊ എന്ന് പറയുമ്പോ എല്ലാ ശരീരവും ഭഗവാന്റെ ശരീരമാണ്. അപ്പൊ ഭഗവാൻ എല്ലാ ശരീരത്തിന്റെ ഉടമീന്. അപ്പൊ എല്ലാ ശരീരത്തിന്റെ ഉടമ ഭഗവാൻ ആവുമ്പോ എല്ലാ ശരീരത്തിന്റെ ഉള്ളില് ഭഗവാനുണ്ട്. അപ്പൊ നമ്മളെ ശരീരത്തിലും ഭഗവാനുണ്ട്. അതാണ് പരമാത്മാ രൂപയില് നമ്മുടെ ആത്മാവിന്റെ കൂടെ അല്ലെങ്കിൽ ശരീരത്തിലുണ്ട് എന്ന് പറയുന്നത്. അതാണ് പറയുന്നത്. ഇത് മനസ്സിലാക്കുന്നതിനാണ് ശരിക്കും പറഞ്ഞ ജ്ഞാനം അല്ലെങ്കിൽ അറിവ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ചിന്തിക്കും എനിക്ക് ആത്മാവുണ്ട്, എനിക്ക് ശരീരമുണ്ട്, എനിക്ക് ആത്മാവുണ്ട്. ഓക്കെ, സമ്മതിച്ചു. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഭഗവാൻ എന്റെ ആത്മാവിന്റെ കൂടെയും ഭഗവാനുണ്ട്. അത് എല്ലാ ജീവജാലങ്ങളിലും ഉണ്ട്. അപ്പൊ എല്ലാ ജീവജാലങ്ങളിലും ഭഗവാനുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഭഗവാൻ ഇങ്ങനെ മുറിച്ച് വെച്ചിരിക്കുന്ന എല്ലാ അർത്ഥം അതാണ് ഭഗവാന്റെ ശക്തി എന്ന് പറയുന്നത്. ഭഗവാൻ എല്ലാ ജീവാത്മാവിലും ഒന്നിച്ചിന് വ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഉണ്ട്. പക്ഷെ ഇവിടത്തെ കാര്യം അപ്പൊ നമ്മുടെ ജീവാത്മാവിന്റെ കൂടെ പരമാത്മാവ് ഇരിക്കുന്നത് കാരണം കൊണ്ടാണ് നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ലക്ഷ്യങ്ങളും നമ്മുടെ കർമ്മങ്ങളും ഭഗവാൻ അറിയുന്നത്. അടുത്ത ജീവാത്മാവിന്റെ കൂടെ ഇരിക്കുന്നുണ്ട് ഭഗവാൻ, അവിടുത്തെ കാര്യങ്ങളും എല്ലാതും ഭഗവാൻ അറിയാൻ പറ്റും. അപ്പൊ എല്ലാ ജീവജാലങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ അറിയാൻ പറ്റും. പക്ഷെ ഭഗവാൻ അപ്പോഴും ഒന്ന് തന്നെയാണ്. അതിന് പൂർണ്ണമതം പൂർണ്ണമിത് ആ ഒരു ശ്ലോകം നമുക്ക് അറിയാവുന്നതാണ് അല്ലെ. അതിന്റെ ഇൻഡയറക്റ്റ് മീനിങ് അതാണ്. എല്ലാത്തിന്റെ സ്റ്റാർട്ടിങ് ഞാനാണെന്നുള്ള ഒരു മീനിങ് ആണ്. അപ്പൊ എല്ലാതും എന്നിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അതാണ് ഇതില് പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് പറഞ്ഞാൽ ഓരോ ശരീരത്തിലും 2 തരം ആത്മാക്കളുണ്ട്. ഒന്ന് വ്യക്തിഗതാത്മാവും ഒന്ന് പരമാത്മാത്മാവ്. നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ് അല്ലെ. അത് വ്യക്തിഗതാത്മാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവ്, പരമാത്മാവിന്റെ ആത്മാവ് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആത്മാവ് അല്ലെങ്കിൽ ഭഗവാൻ എന്നുള്ളത്. ഭഗവാന്റെ ആത്മാവും ശരീരവും ഒന്ന് തന്നെയാണ്. നമുക്കറിയാവുന്നതാണ്. അപ്പൊ അതാണ് അത് പറഞ്ഞത്. സർവ്വ ശരീരങ്ങളുടെയും പരമാത്മാവ് വാഴുന്ന ഭഗവാനായിട്ട് എല്ലാ ശരീരങ്ങളെ കുറിച്ച് തികച്ചും അറിയാം. അത് നമുക്ക് ഇപ്പൊ മനസ്സിലായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ശരീരത്തിലും ഭഗവാൻ പരമാത്മാവായിട്ട് വാഴുന്നുണ്ട്. അത് കാരണം കൊണ്ട് എല്ലാ ശരീരത്തിനെ പറ്റിയും അല്ലെങ്കിൽ എല്ലാ ജീവാത്മാവിനെ പറ്റിയും ഭഗവാൻ അറിയാം. അതാണ് ഭഗവാനെ നമുക്ക് പറ്റിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ ഭഗവാൻ അത് മനസ്സിലാവും. കാരണം ആത്മാവിന്റെ കാര്യങ്ങളെല്ലാതും പരമാത്മാവിനെ അറിയാം. നമ്മുടെ ശരീരത്തിൽ ഇരുന്നുകൊണ്ട് നമ്മുടെ ശരീരം വീക്ഷിക്കുന്നത് കാരണം അല്ല, ആത്മാവിനെ വീക്ഷിക്കുന്ന കാരണം കൊണ്ട് എല്ലാ കാര്യങ്ങളും അതിന് എല്ലാ ശരീരങ്ങളെ കുറിച്ചും തീർച്ചയായിട്ടും അറിയാം. വ്യക്തിഗത ആത്മാവിന്റെയും പരമാത്മാവിന്റെയും ഘടനയെ കുറിച്ച് അറിവിനെയാണ് വൈദിക സാഹിത്യം ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ആത്മാവെന്ത് പരമാത്മാവെന്ത് അതിനെ പറ്റിയിട്ടുള്ള അറിവിനെയാണ് ശരിക്കും ജ്ഞാനം എന്ന് പറയുന്നത്. അതിനടുത്ത പോയിന്റ്, പ്രകൃതി എന്നാൽ കർമ്മക്ഷേത്രമായ ഭൗതിക ലോകവും ആ പ്രകൃതി അനുഭവിക്കുന്ന വ്യക്തി ജീവാത്മാവുമാണ്. അപ്പൊ പ്രകൃതി എന്നാൽ പിന്നെ അടുത്ത് പ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർമ്മക്ഷേത്രമായ ഭൗതിക ലോകം. നമ്മൾ കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാനം, നമുക്ക് കർമ്മങ്ങൾ ചെയ്യണമല്ല. അപ്പൊ അതാണ് പ്രകൃതി. നമുക്കറിയാം പ്രകൃതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടും നമ്മൾ സാധാരണ രീതി പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ ആ പ്രകൃതി എന്നാൽ കർമ്മക്ഷേത്രമായ ഭൗതിക ലോകം. അപ്പൊ ഭൗതിക ലോകത്തിൽ കർമ്മക്ഷേത്രം എന്ന് പറയുന്നത് അതാണ് ഭൗതിക. അത് നമ്മൾ സിമ്പിളായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാണാവുന്ന പ്രപഞ്ചത്തിൽ കാണാവുന്ന സ്ഥലത്തിനെ നമുക്ക് പ്രകൃതി എന്ന് പറയാം. ആ പ്രകൃതി അനുഭവിക്കുന്ന വ്യക്തി ജീവാത്മാവും. അപ്പൊ നമ്മൾ എന്താണ് ഈ പ്രകൃതി ശരീരവും അത് തന്നെയാണ്. നമ്മൾ ആ ശരീരത്തിനെ മാറ്റിയെടുക്കാൻ പറ്റില്ല. ആ പ്രകൃതിയെ അനുഭവിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ജീവാത്മാവ്. അപ്പൊ അത് വേറൊരു എൻറ്റിറ്റിയാണ് അല്ലെ. നമുക്കറിയാം അത് ഭൗതിക ലോകമായിട്ട് ബന്ധമുള്ളതല്ല, അതിന് ഉപയോഗിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമ്മളൊരു ട്രാക്ടർ ഓടിക്കണമെങ്കിൽ അല്ലെങ്കിൽ കാർ ഓടിക്കുന്നത്, കാർ ഓടിക്കുന്നത് നമ്മളല്ല കാറ്. നമ്മൾ കാർ ഓടിക്കുന്ന പോലെയാണ് പ്രകൃതിനെ നമ്മൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിന് പ്രകൃതി അനുഭവിക്കുന്ന വ്യക്തി ജീവാത്മാവ്. അപ്പൊ കാർ ഓടിക്കുന്ന വ്യക്തി ആ കാർ എന്ന് പറയുന്നത് എന്ന് പറയുന്നത് പ്രകൃതിയും ജീവാത്മാവ് എന്ന് പറയുന്നത് ഡ്രൈവറും. അതാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകം ആരാ വായിക്കുന്നത്? ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ശ്ലോകം 4. തക്ഷേത്രം യച്ഛയാത്കൃച്ച യദ്വികാരി യദച്ഛയത് തച്ചയോ യത്ര ഭാവശ്ച തത്സമാസേന മേ ശൃണു. ഹരേ കൃഷ്ണ. ഈ കർമ്മക്ഷേത്രം, അതിന്റെ ഘടന, അതിന് നേരിടുന്ന മാറ്റങ്ങൾ, അതിന്റെ ഉദ്ഭവകാലം, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവിന്റെ സ്വാധീനത, ഇവയെക്കുറിച്ചെല്ലാം ഞാൻ സംക്ഷിപ്തമായി പറഞ്ഞു തരാം. ദയവായി കേൾക്കൂ. ഹരേ കൃഷ്ണ. പിന്നെ അടുത്ത് കർമ്മക്ഷേത്രം, അതിന്റെ ഘടന, അതിനെ നേരിടുന്ന മാറ്റങ്ങൾ, അതിന്റെ ഉത്ഭവകാലം, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവിന്റെ സ്വാധീനത, ഇവയെക്കുറിച്ച് ഞാൻ സംക്ഷിപ്തമായി പറഞ്ഞു തരാം. അപ്പൊ ഇനി ഓരോ കാര്യത്തിനെ പറ്റിയും പറഞ്ഞു തരാന്നാണ്. ഇപ്പൊ നമുക്ക് മനസ്സിലായി ഈ ശരീരം
ക്ഷേത്രം, ക്ഷേത്രജ്ഞാൻ, ജീവാത്മാവ്, പരമാത്മാവ്, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ഓരോന്ന് കർമ്മക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് ശരീരം, അതെന്താണ്, അത് ശരീരം, അതിന്റെ കടമ. ഇപ്പൊ സിമ്പിളായിട്ട് നമുക്ക് പറയാം പഞ്ചഭൂത നിർമ്മിതം എന്നൊക്കെ പറയാം അല്ലെ. അപ്പൊ അതേപോലെ അതാണ് പറഞ്ഞ കർമ്മക്ഷേത്രം, അതിന്റെ ഘടന, അതിന് നേരിടുന്ന മാറ്റങ്ങൾ. ഇപ്പൊ നമ്മുടെ ശരീരത്തിന് ഉണ്ടാവുന്ന മാറ്റങ്ങൾ എങ്ങനെയാണെന്ന് അതിന് പറഞ്ഞു. അതിന്റെ ഉത്ഭവം, ശരീരത്തിന്റെ ഉത്ഭവം കർമ്മക്ഷേത്രം. ആ കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവ്, കർമ്മക്ഷേത്രത്തിന്റെ ജ്ഞാതാവ് എന്ന് പറയുന്ന അറിവ്, അതായത് നമ്മളെ ആത്മാവ്, ജ്ഞാതാവിന്റെ സ്വാധീനത, അതായത് പരമാത്മാവ് എങ്ങനെ നമ്മളെ ആത്മാവിനെ കണക്ട് ചെയ്യുന്നത്, ഇവയൊക്കെ കുറിച്ചെല്ലാം ഞാൻ സംസ്കൃതമായി പറഞ്ഞു തരാം, ദയവായി കേൾക്കും. ഒന്നും കൂടെ ജസ്റ്റ് ഒരു പാർട്ട് കഴിഞ്ഞ് അടുത്ത പാർട്ടിലേക്ക് ഭഗവാൻ കടക്കാണ്. അതിൽ ഓരോന്നും ഉള്ളിലേക്ക് കയറാം. ഇപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ ജീവാത്മാവ് അല്ലെങ്കിൽ ശരീരം പറഞ്ഞ് അവിടെ നിർത്തണ്. ഇപ്പൊ ശരീരം എന്താണെന്നും ആത്മാവ് എന്താണെന്നും അതിനെ പറ്റിയാണ് ഇനി അടുത്ത ശ്ലോകങ്ങളിൽ കൂടെ പറഞ്ഞു തരുന്നത്. അതിൽ പറഞ്ഞ വ്യക്തിഗത ആത്മാവിന് ജീവാത്മാവിന്റെ അത്യന്തിക ലക്ഷ്യം എന്ത്, യഥാർത്ഥ രൂപം എന്ത്, വ്യക്തിഗത ജീവാത്മാവിനും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം, അവയുടെ വ്യത്യസ്ത സാധ്യതകൾ എന്നിവയെ കുറിച്ച് അറിയണം. അപ്പൊ നമുക്ക് ഒരു വ്യക്തിഗത ആത്മാവ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആത്മാവിന് ഒരു പരമമായ ഒരു ലക്ഷ്യമുണ്ട്. നമ്മുടെ ലക്ഷ്യം അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മളെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പരമമായ ആനന്ദമാണ് അല്ലെ. എല്ലാവർക്കും വേണ്ട ഒരു കാര്യമാണ് പരമമായ ആനന്ദം. സത്യം പറഞ്ഞാൽ അതാണ്. അത് ആൾക്കാർ ആർക്കും മനസ്സിലാക്കുന്നത്. നമ്മുടെ ലക്ഷ്യം, നമ്മൾ എന്തൊരു കാര്യം ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ ആഗ്രഹം നമുക്ക് ലഭിക്കുമ്പോൾ നമുക്ക് സന്തോഷം കിട്ടും അല്ലെ. അതാണ്. അപ്പൊ അതെന്ന് പറഞ്ഞത് ചെയ്ത ഒരു വ്യക്തിഗത ജീവാത്മാവിന്റെ അത്യന്തികമായ ലക്ഷ്യം. പിന്നെ നമുക്കൊരു രൂപമുണ്ട്, നമുക്കൊരു മൂല സ്വരൂപമുണ്ട് അല്ലെ. ആ സ്വരൂപം എന്താണ്? വ്യക്തിഗത ജീവാത്മാവിനും പരമാത്മാവിനും തമ്മിൽ വ്യത്യാസം, അവയുടെ സാധ്യതകൾ എന്നിവയെ കുറിച്ചൊക്കെ അറിയണം. അപ്പൊ നമുക്കറിയാം, നമുക്ക് ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്, അവ തമ്മിൽ വ്യത്യാസം ഉണ്ടെന്ന് അറിയാം. നമുക്കറിയാം ജീവാത്മാവും പരമാത്മാവും നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അപ്പുറത്താണ്. അതിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ, കടലിലത്തെ ഒരു തുള്ളി വെള്ളവുമായിട്ടാണ് ശരിക്കും ജീവാത്മാവും പരമാത്മാവും കണക്ട് ചെയ്യണം. അപ്പൊ കടല് എന്ന് പറയുന്നതും കടലിലത്തെ ഒരു തുള്ളി വെള്ളം എന്ന് പറഞ്ഞതും ഗുണപരമായിട്ട് രണ്ടും ഒന്ന് തന്നെയാണ് അല്ലെ. പക്ഷെ അതിന്റെ ക്വാണ്ടിറ്റി നോക്കിക്കഴിഞ്ഞാൽ, വ്യാപ്തം നോക്കിക്കഴിഞ്ഞാല് വളരെ അധികം വ്യത്യാസമുണ്ട്. അപ്പൊ നമുക്ക് ഭഗവാന്റെ അതേ ഇത് തന്നെയാണ്, നമുക്ക് ക്വാളിറ്റി അത് തന്നെയാണ്. അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവാന്റെ ചൈതന്യം തന്നെ നമ്മുടെ ഉള്ളിലുണ്ട്. അതിന് പറഞ്ഞ അവയുടെ വ്യത്യാസങ്ങൾ, അതിന്റെ സാധ്യതകൾ എന്നിവയെ കുറിച്ച് അറിയണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ശ്ലോകം പോണത്. അടുത്ത ശ്ലോകം ഹരേഷ്ണ. हरे कृष्ण प्रभु। भगवान से ऋषिभिर्बहुधा गीतं छन्दोभिर्विविधैः पृथक् ब्रह्मसूत्रपदैश्चैव हेतुमद्भिर्विनिश्चितैः. പ്രവർത്തന മേഖലയെയും അതിന്റെ ജ്ഞാതാവിനെയും കുറിച്ചുള്ള ജ്ഞാനം വിവിധ വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം ഇത് സമർത്ഥിക്കപ്പെട്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത് പറയുന്നത് പ്രവർത്തന മേഖലയും അതിന്റെ ജ്ഞാതാവിനെയും കുറിച്ചുള്ള ജ്ഞാനം വിവിധ വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം ഇത് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ എങ്ങനെ പ്രകൃതി അതിന് പ്രവർത്തന മേഖലയും അതിന് ജ്ഞാതാവിനെയും കുറിച്ച് ഉള്ള ജ്ഞാനം, അതായത് ശരീരവും നമുക്ക് പറയാം, നമ്മൾ വേറെ രീതിയിൽ ആത്മാവും ശരീരവും ആത്മാവും ഇതിനൊക്കെ പറ്റിയിട്ട് വൈദിക ഗ്രന്ഥങ്ങളിൽ ഋഷീശ്വരന്മാര് അതിനനുസരിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം അത് വിവരിച്ചിട്ടുണ്ട്. അതായത് നമ്മളെ വേദഗ്രന്ഥങ്ങളിൽ അത് കറക്റ്റായിട്ട് എന്താണ് ശരീരം, എന്താണ് ജീവാത്മാവ്, എന്താണ് പരമാത്മാവ് എന്നൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പൊ അതിന്റെ ഭാവാർത്ഥത്തിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോ, കാരണം വേദാന്ത സൂത്രം ദ്വൈത ഭാവത്തെ പൂർണ്ണമായി വിവരിച്ചിട്ടുണ്ട്. അപ്പൊ വേദാന്ത സൂത്രം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ വൈദിക ഗ്രന്ഥങ്ങളിൽ കറക്റ്റ് ആയിട്ട് ഞാൻ അല്ല ഭഗവാൻ, അത് ഞാനും ഭഗവാനും രണ്ടും രണ്ടാണ്. അതിന് ദ്വൈത ഭാഗം രണ്ട്. അപ്പൊ അല്ലെങ്കിൽ നമ്മൾ അദ്വൈതം എന്നല്ലേ പറയാം. ഞാനും ഭഗവാനും ഒന്നെന്ന് പറയുമ്പോൾ അദ്വൈത ഭാവമായി. പക്ഷെ ഇത് ശരിക്കും രണ്ടും ഒരു തരത്തിൽ ശരിയാണ് അല്ലെ. നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുന്നതിന്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഭഗവാൻ നമ്മളിൽ ഉള്ളത് കാരണം കൊണ്ടാണ് നമ്മൾ അദ്വൈത ഭാവത്തെ പറ്റി പറഞ്ഞത്. പക്ഷെ ശരിക്കും ഭഗവാൻ നമുക്കറിയാം, ഭഗവാൻ വേറെ തന്നെയാണ്. അതാണ് അദ്വൈത ഭാവത്തെ പറ്റി. ഭഗവാന്റെ ശക്തി നമുക്ക് ഇമേജ്, അതിന്റെ ഒരു അംശം മാത്രമേ നമ്മളൊക്കെയുള്ളൂ.
അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതിന് ശരിക്കും ആ രണ്ടും രണ്ട് തന്നെയാണ്. അതായത് നമ്മളും ഭഗവാനും വേറെ തന്നെയാണെന്ന് ശരിക്കും നമ്മുടെ വേദാന്ത സൂത്രത്തിൽ അല്ലെങ്കിൽ വേദിക് ഗ്രന്ഥങ്ങളിലൊക്കെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഭൗതികതയിലുള്ള പരമപുരുഷ സാക്ഷാത്കാരമാണ് അന്നമയം. അതായത് നമ്മൾ ഇനി ഓരോ സെക്ഷനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അതായത് ഇതിൽ വേദാന്ത സൂത്രത്തില് ശരിക്കും തന്നെ ബ്രഹ്മപുച്ഛ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേർഡുണ്ട്, ബ്രഹ്മപുച്ഛ പ്രതിഷ്ഠ. അതിനെ പറ്റിയാണ് ഈ വേദാന്ത സൂത്രത്തിൽ എങ്ങനെയാണ് നമ്മളെ ആത്മാവും ശരീരവും അതിനൊക്കെ പറ്റി ഇങ്ങനെ പറഞ്ഞു തരുന്നതാണ് കാര്യങ്ങൾ. ആദ്യം പറയുന്നത് അന്നമയം. ഒരു 5 ലെയർ ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മളെ ആത്മാവിന് ചുറ്റും ഇങ്ങനെ 5 ലെയറായി ഇങ്ങനെ തിരിഞ്ഞെടുക്കണം എന്ന് പറയും. ആദ്യത്തെ ലെയർ അത് നമ്മളെ ശരീരം അല്ലെ, ആദ്യത്തിൽ. അതിന് അന്നമയം എന്ന് പറഞ്ഞു. അന്നമയം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മൾ അന്നം കൊണ്ടാണ് നമ്മൾ ജീവിച്ചുകൊണ്ട്, നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ അന്നമാണ് അല്ലെ. അതിന് പറഞ്ഞു അത് ഭൗതികതയിലുള്ളതാണ്. അത് നമുക്ക് ഭൗതികതയിൽ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ് നമ്മുടെ ശരീരം. അതാണ് അന്നമയം എന്ന് പറഞ്ഞു. അന്നമയ കോശം അതാണ് നമ്മുടെ ശരീരം. പിന്നെ അതിന്റെ ഉള്ളിലേക്ക് പതുക്കെ കിടക്കണം. അപ്പൊ അതിന്റെ ഉള്ളിൽ കിടക്കുമ്പോൾ അടുത്ത് വരുന്നതാണ് പ്രാണമയം. അന്നമയ സാക്ഷാത്കാരത്തിനും അപ്പുറം നിരുപേക്ഷ തത്വത്തിന്റെ ജീവലക്ഷണങ്ങൾ അഥവാ ജീവന രൂപങ്ങളിൽ സാക്ഷാത്കരിക്കാം. അപ്പൊ പ്രാണമയം നമുക്കറിയാം, നമ്മളെ വായു കാര്യങ്ങൾ, നമ്മളെ പ്രാണമയ സാക്ഷാത്കാരം, അത് പ്രാണമയം അടുത്തതിന്റെ ഉള്ളിലേക്ക് വരുന്നതാണ്. പിന്നെയാണ് ജ്ഞാനമയം. അതിന്റെ ഉള്ളിലേക്ക് വരുമ്പോ ജ്ഞാനമയമാണ്. ജ്ഞാനമയം ആകുമ്പോൾ എന്താണ് വിചാരം, വികാരം, ഇച്ഛ, ഇതൊക്കെ നമ്മളെ അടുത്ത പോയിന്റ്. അതായത് നമുക്ക് സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കുമ്പോ നമ്മളെ ശരീരം, പിന്നെ വായു, അതും പ്രാണവായു എന്ന് പറയുന്നത് ജീവൻ എന്നുള്ള രീതിയിലേക്ക് വന്ന് ജീവന്റെ ലക്ഷണങ്ങളാണ് എന്തൊക്കെയാണ്. നമുക്ക് ജീവൻ ഉണ്ടായപ്പോ വരല്ലേ, ജീവന്റെ ഒരു ലക്ഷണങ്ങൾ കാണിക്കണമല്ല. ആ ലക്ഷണങ്ങളാണ് വികാരം, വിചാരം, ഇച്ഛ, ഇതൊക്കെ നമുക്ക് വരും. അപ്പൊ അതിനകത്ത് ജ്ഞാനമായി എന്ന് പറയും. അപ്പൊ നമുക്ക് മനസ്സിലാക്കണം നമുക്ക് ജ്ഞാനമുള്ള കാര്യം കൊണ്ടല്ല നമുക്ക് വികാരം, ഇച്ഛതൊക്കെ വരുന്നത്. അടുത്തതാണ് വിജ്ഞാനമയം. അതെന്ന് പറഞ്ഞതാണ് ശരിക്കും വിജ്ഞാനമയ ബ്രഹ്മത്സം. ഇത് മനസ്സും ജീവലക്ഷണം ജീവസത്തിന് വിഭിന്നങ്ങൾ അറിയപ്പെടുന്നു. അതായത് ഈ വിചാരവും വികാരവും അതും നമ്മുടെ ജീവാത്മാവും അത് രണ്ടും രണ്ടാണ്. അതായത് ജീവാത്മാവിന്റെ അപ്പുറത്തുള്ള കാര്യമാണ് ഈ വികാരം, ഇച്ഛ, വിചാരം, ഇതൊക്കെ. ഇത് രണ്ടും കണക്ട് ആവുന്നില്ല, അതിന്റെ ഉള്ളിലിരിക്കുന്നു മാത്രമേ ഉള്ളൂ. അതാണ് അത്. പിന്നെ ആനന്ദമയം എന്ന് പറയുമ്പോൾ നമ്മൾ അടുത്ത സാക്ഷാത്കാരത്തിലേക്ക് കടന്ന് അതിന്റെ ജീവാത്മാവിന്റെ ഉള്ളിൽ പരമാത്മ ശക്തി ഉണ്ടെന്ന് പറഞ്ഞാൽ പരമാനന്ദ സാക്ഷാത്കാരം എന്ന് പറയും. ഇതിനെയാണ് ഈ എല്ലാത്തിനും കൂടിയാണ് നമ്മൾ ബ്രഹ്മപുച്ഛ, അതാണ് ശരിക്കും വേദാന്ത സൂത്രത്തിൽ വിവരിച്ചിട്ടുള്ളത്. അതായത് നമ്മളെ ശരീരത്തെ എടുത്തിട്ട് കീറി മുറിച്ച് ഓരോ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നു. ആദ്യം ശരീരത്തിനുള്ളിൽ പ്രാണനുണ്ട്, പ്രാണത്തിന് വികാരം, ഇച്ഛ, അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് അതേ പ്രാണനുള്ള ആരുണ്ട്, ഇതൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതും ശരിക്കും അതിൻ്റെ ഉള്ളിൽ ഒരു ആത്മാവുണ്ട്. ആത്മാവ് എന്ന് പറഞ്ഞാൽ ഇതിനായിട്ട് ബന്ധമില്ലാന്നും ആത്മാവിൻ്റെ ഉള്ളിൽ പരമാത്മാവുണ്ട്. അതാണ് ശരിക്കും പരമമായ ആനന്ദം എന്ന് പറഞ്ഞു തരുന്ന ഒരു കാര്യമാണത്. അതിന് ശരിക്കും അത് മുറിച്ച് അല്ലെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണം. ഇത് ഡൗട്ട് ഉണ്ട് ഈ പോയിന്റ്സ് പറഞ്ഞില്ല ഇതിലെന്തെങ്കിലും? ഓക്കെ, ഞാൻ 6ഉം 7ഉം വായിച്ചിരിക്കും. ഹരേഷ്ണ അത് വായിക്കുന്നില്ലേ? കൃഷ്ണ, ഹരേ കൃഷ്ണ. ആ മഹാഭൂതമഹങ്കാരോ. ഹരേ കൃഷ്ണ. മാതാജി വായിച്ചല്ലേ? വായിക്കാത്തവരുണ്ടെങ്കിൽ വായിക്കാട്ടാ. ആരും വായിച്ചില്ല, അതുകൊണ്ട് ഞാൻ വായിച്ചെന്നേ ഉള്ളൂ. ഓക്കെ, വെരി ഗുഡ്. ആരെങ്കിലും വായിക്കാത്തവരില്ലെങ്കിൽ വായിക്കേ. ഇല്ല, ആരും വായിക്കുന്നില്ല? ഓക്കെ, അപ്പൊ ഞാൻ തന്നെ വായിക്കാണ്. എന്നിട്ട് അല്ലെങ്കിൽ ഏതായാലും മാതാജി വായിച്ചല്ലേ, അന്ന് മാതാജി വായിക്കിപ്പ. അപ്പൊ എല്ലാവരും ശ്രമിക്കാം, അറ്റ്ലീസ്റ്റ് ശ്ലോകം വായിക്കാത്തതാണ്. ശ്ലോകം വായിക്കാം നമ്മള്. ഞാൻ വായിക്കാം. മഹാഭൂതാനഹങ്കാരോ ബുദ്ധിർവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശകം ച പഞ്ചേന്ദ്രിയ ഗോചരം ച ഇച്ഛ്വാദ്വേഷ സുഖം ദുഃഖം സംഘാചേതന ധൃതി ഏതദ്ദേശേത്രം സമാസേന സവികാരമുദാഹൃതം. 5 മഹാഭൂതങ്ങൾ മിഥ്യാഹങ്കാരം, ബുദ്ധി, അവക്തത, 10 ഇന്ദ്രിയ
മനസ്സ് 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗാദേശങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവ ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതില് വീണ്ടും നമ്മളെ ശരീരത്തെ പറ്റി വീണ്ടും ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മളെ ശരീരം എന്ന് പറഞ്ഞത് 24 മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാഖ്യശാസ്ത്രത്തിലൊക്കെ പറയുന്നത് നമ്മളെ ശരീരത്തെ ഇത് വലിയ ഇത് എന്ന് പറഞ്ഞ ഈ അധ്യായത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളെ ആത്മാവിനെ ശരീരത്തിനൊക്കെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. എന്താണ് ശരീരം, എന്താണ് ആത്മാവ് എന്ന് പറഞ്ഞു. അപ്പൊ ഇതിൽ ഞാൻ അടുത്ത സെക്ഷനിലേക്ക് കടന്നത് അത് നമ്മളെ ശരീരം എന്ന് പറഞ്ഞാൽ എന്താണ്. അപ്പൊ ശരീരത്തില് മെയിൻ ആയിട്ട് 24 ഘടകങ്ങൾ ഉണ്ടെന്നാ പറയുന്നത്. 24 ഘടകം കഴിഞ്ഞിട്ട് 25ാമത്തെ ഘടകമാണ് ശരിക്കും ജീവാത്മാവും. 25ാമത്തെ ഘടകം ജീവാത്മാവും, 26ാമത്തെ ഘടകം പരമാത്മാവുമാണ്. അപ്പൊ അതിൽ 24 ഘടകങ്ങളിൽ വരുന്നതാണ് നമുക്കറിയാം ഫസ്റ്റ് പഞ്ചഭൂതം അല്ലെ. അതിന് ജലം, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. അപ്പൊ അത് പഞ്ചഭൂത നിർമ്മിതമായി. പിന്നെ മിഥ്യാഹങ്കാര ബുദ്ധി, പ്രകൃതിയുടെ അവക്ത നിലയുള്ള 3 ഗുണങ്ങൾ, അത് നമ്മുടെ സൂക്ഷ്മ ശരീരമായി. പിന്നെ കണ്ണ്, മൂക്ക്, ചെവി ഇതൊക്കെ എന്നിവിടെ ജ്ഞാനേന്ദ്രിയങ്ങൾ. നമുക്ക് ജ്ഞാനം കിട്ടണം അതിൽ നിന്നല്ലേ, അതിന് ജ്ഞാനേന്ദ്രിയങ്ങൾ. ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉൽപ്പന്നേന്ദ്രിയം എന്നിവ കർമ്മേന്ദ്രിയങ്ങളായി. പിന്നെ മനസ്സ്, ഇന്ദ്രിയ വിഷയങ്ങളിൽ വരുന്നതാണ് ഗന്ധം, രസം, സ്പർശം, ശബ്ദം. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് 24 ഘടകങ്ങൾ. ഇതിനാണ് ഇവർ ഓരോന്നിനും എടുത്ത് പഠിക്കുന്നത്. നമ്മൾ പഠിക്കുന്ന പറയുമ്പോ നമ്മൾ ചിന്തിക്കുന്ന പഠിത്തല്ല, ശരിക്കും ജ്ഞാനത്തിന് ശ്രമിക്കുന്ന അങ്ങനത്തെ ലെവലിലുള്ള ആൾക്കാർ. അവര് ഭൂമി എന്ന് പറയുമ്പോൾ ജലം, ആകാശ, അഗ്നി, നമ്മൾ കാണുന്ന അഗ്നിനെ ആ ലെവലിലല്ല അവര് പഠിക്കുക. അവര് അത് ശരിക്കും ആത്മീയ ലെവലിൽ പഠിക്കണമാണ് ചെയ്യുന്നത്. അപ്പൊ ശരിക്കും ഇതിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. 24 ഘടകങ്ങളായിട്ട് നമ്മളെ ശരീരത്തിനെ ചെയ്തിട്ടുണ്ടെന്നും 25ാമത്തെ ഘടകമാണ് നമ്മൾ ജീവാത്മാവെന്നും 26ാമത്തെ ഘടകമാണ് പരമാത്മാവും. അതെന്ന് പറഞ്ഞ് ജ്ഞാനം ലഭിക്കുന്ന ജ്ഞാനവാദികൾ അല്ലെങ്കിൽ ജ്ഞാനയോഗത്തിൽ അവർ ലാസ്റ്റ് ആ പരമാത്മാവിൽ എത്തും. അവർ 26ാമത്തെ പോയിന്റിലേക്ക് അവരെത്തും. അപ്പൊ ഇതൊക്കെ ഉൾപ്പെട്ടതാണ് ശരീരം. 24 ഘടകങ്ങളാണ് ശരിക്കും ശരീരത്തിലുള്ളത്. അതായത് ആരെങ്കിലും വായിക്കാവുന്നവര് മാതാജി മാത്രം വായിക്കണ്ടെന്ന് വെച്ചിട്ടാ, മറ്റുള്ളവർക്ക് ഒരു ചാൻസ് കിട്ടട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. വായിക്കാത്തവരൊന്ന് വായിച്ചു നോക്കുക. ഹരേഷ്ണ ആരുമില്ല ക്ലാസ്സിൽ? ഹരേഷ്ണ ആകെ 7 പേരുള്ളൂ പ്രഭു, ആകെ 7 പേരുള്ളൂ. 7 പേരുണ്ടെങ്കിലും 4 ശ്ലോകം വായിക്കുമ്പോഴേക്കും പിന്നെ ഉണ്ടല്ലോ വായിക്കാൻ. ഉണ്ടല്ലോ ഇനിയും പേര് വിളിക്കട്ടെ. പ്രമാഷി മാതാജി വായിച്ചോളൂ മാതാജി. ഓക്കെ, വായിക്കും മാതാജി. 8 തൊട്ട് 12 വരെ ശ്ലോകം. വായിക്കുന്നുണ്ടോ മാതാജി? ഓക്കെ. ഓ നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഭിമാനത്വമതം വിദ്വാ ഹിംസാക്ഷാത് ശാന്തിരാർജവം ആചാര്യോപാസനം ശൗചം സ്ഥൈര്യമാത്മവിനിഗ്രഹഃ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അഹങ്കാര ഏവ ച ജന്മ മൃത്യുജരാ വ്യാധി ദുഃഖദോഷാനുദർശനം അസക്തിരവിശ്വാംഘ പുത്രദാരഗ്യ ഗൃഹാദിഷു നിത്യം ച സമചിത്തത്വാ ഇഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യയോഗേന ഭക്തിരവ്യഭിചാരിണി വിവിക്തസേവിത്വ മലതിർജന സംസദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്റെ ഇതുകൊണ്ട് വായിച്ചു മാതാജി. 12 അധ്യാത്മജ്ഞാനം ജ്ഞാനനിർത്തുത്വം തത്വജ്ഞാനാർത്ഥ ദർശനം ഏതജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യതദോന്യത. ഹരേ കൃഷ്ണ. എന്റെ വിവർത്തനം വായിച്ചോ. വിവർത്തനം 8 തൊട്ട് 12 വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമം,
ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ എന്നിവ എല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെ ഉള്ളവ എല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇതിൽ പറയണത് ഇതിൽ ബേസിക് ആയിട്ട് പറഞ്ഞു തരുന്നത് 24 മൂലകങ്ങൾ നിർമ്മിക്കപ്പെട്ടതാണല്ലോ നമ്മളെ ശരീരം. അപ്പൊ അതിലെന്താണ് ഈ ശരീരത്തിനുള്ളിൽ ജീവാത്മാവ് കുടുങ്ങിക്കിടക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ആ ജീവാത്മാവിന് എങ്ങനെ ജ്ഞാനമാർഗത്തിന് ജ്ഞാനപ്രക്രിയയിലൂടെ നമുക്ക് മോചനം നേടാം, അതാണ് ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഒരു ജ്ഞാന പ്രക്രിയ തന്നെയാണ് ഇത്, ഈ ജ്ഞാനപ്രക്രിയയിലൂടെ എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിലുള്ള പല മാർഗങ്ങളാണ്. അപ്പൊ വിനയം, ഗർവമില്ലായ്മ, അഹിംസ, അങ്ങനെ ഒരേ കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളെ ശരീരത്തിൽ നിന്ന് ജീവാത്മാവ് പതുക്കെ മോചനം ലഭിക്കും. അപ്പൊ അതാണ് ഇതിൽ പറഞ്ഞു, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതിന് ജ്ഞാനമല്ല. അപ്പൊ നമ്മൾ ജ്ഞാനത്തിൽ പഠിക്കുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് മോചനം, നമുക്ക് ആത്മാവ് ശരീരത്തിൽ നിന്ന് മോചിക്കപ്പെടും എന്നാണ് ഇതില് പറയുന്നത്. അപ്പൊ അതിന് ഓരോ കാര്യങ്ങളെ പറ്റി പറയുമ്പോൾ ഫസ്റ്റ് പറഞ്ഞത് വിനയണല്ല. വിനയം എന്ന് പറയുന്നത് എന്താണ്? ജ്ഞാന സാധനങ്ങൾ ഓരോന്നെടുത്ത് തന്നെ ബഹുമാനിക്കുന്ന ദുർമോഹം ഇല്ലാത്തത്. നമ്മൾ ആരെങ്കിലും ബഹുമാനിക്കണം, അത് നമുക്ക് അങ്ങനെ ആഗ്രഹം ഇല്ലെങ്കിൽ അതിനെ നമ്മൾ എന്താ പറയാ, വിനയം. അപ്പൊ അത് നമ്മൾ വളർത്തിയെടുക്കണം. പിന്നെ പറഞ്ഞത് അഹിംസ. പിന്നെ പഠിത്തം അഹിംസ. അഹിംസ എന്ന് പറഞ്ഞാൽ എന്താണ്? പരദ്രോഹം ചെയ്യാതിരിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക. അതാണ് ശരിക്കും നമ്മളെ അഹിംസ എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് ക്ഷമ. ക്ഷമ പറയുന്നത് എന്താണ്? മറ്റുള്ളവർ പുച്ഛിക്കുന്നതും അപമാനിക്കുന്നതും എല്ലാം പൊറുക്കാൻ ശീലിക്കണം. മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും എന്ത് കേട്ടാലും അത് നമുക്ക് പൊറുക്കാനുള്ള ഒരു ഇത് നമ്മൾ പരിശീലിക്കണം. അതിനാണ് നമ്മൾ ക്ഷമ എന്ന് പറഞ്ഞത്. പിന്നെ സത്യം എന്ന് പറഞ്ഞത് എന്താണ്? ഏതൊരു മീൻസ് നയകൗശലം കൂടാതെ ശത്രുവിനെ പോലും ആർജവത്തോടെ തുറന്നു പറയാനുള്ള കഴിവ്, നമ്മൾ ശത്രുവിനോടുള്ള സത്യം വിളിച്ചു പറയാനുള്ള ഒരു കഴിവുണ്ടായിരിക്കണം. അതിനുള്ള സത്യത്തിനുള്ള ഇമ്പോർട്ടൻസ്. പിന്നെ നമ്മൾ പറയുന്നത് ശൗച്യം എന്ന് പറയുന്നത്. ശൗച്യം എന്താ നമുക്കറിയാം, 2 വിധത്തിലുണ്ട്. ഒന്ന് ബാഹ്യമുണ്ട്, ആദ്യം ഉള്ളിലുള്ള ഇന്നർ ഉണ്ടാകും. അപ്പൊ എക്സ്റ്റേണലും ഇന്റേണലും. അപ്പൊ അതെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ജപമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇന്റേണൽ ആയിട്ടുള്ളത്, ആഭ്യന്തരമായിട്ടുള്ളത് വരും. ബാഹ്യമായിട്ടുള്ളത് നമുക്കറിയാം, നമ്മുടെ ശരീരം ക്ലീൻ ചെയ്ത് അതിൽ കുളി, അങ്ങനെ കാര്യങ്ങളൊക്കെ, നീറ്റ്നെസ്, അതൊക്കെ അതിൽ വരാൻ. ഇത് രണ്ടും വേണം എന്നാ പറയുന്നത്. നമ്മൾ ഒന്ന് മാത്രമല്ല, അത് രണ്ടും വേണം. അതായത് ഉള്ളിലും വേണം പുറത്തും വേണം നമുക്ക് ശുചിത്വം. പിന്നെ സ്ഥൈര്യമായാലെന്ന് പറയുന്നത് ശരിക്കും നമുക്ക് ദൃഢനിശ്ചയം വേണം. നമുക്ക് എന്ത് തന്നെ ആയാലും നമുക്ക് പല കാര്യങ്ങൾ ആത്മീയമായി പുരോഗതിക്ക് നമ്മൾ ചെയ്തിരിക്കണം. ആ ദൃഢനിശ്ചയം നമുക്ക് ഉണ്ടായിരിക്കണം. പിന്നെ പറയുന്നത് അടുത്തത് മിഥ്യാഹംഭാവം. ഞാൻ ശരീരമല്ല. നമ്മളിപ്പോ ചിന്ത, അത് മിഥ്യാഹംഭാവം എന്ന് പറയുമ്പോൾ അല്ല, അതിനൊരു വേർഡിന് ഇമ്പോർട്ടൻസ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ശരീരമല്ല എന്ന് പറയുമ്പോ ഞാൻ ശരീരമാണ്, അതാണ് നമ്മുടെ മിഥ്യാഹങ്കാരം. അപ്പൊ ഞാൻ ശരീരമല്ല എന്ന് പറയുമ്പോൾ നമ്മൾ അഹംഭാവം, ഞാൻ എന്നുള്ളൊരു ഭാവം, ഞാൻ എന്ന് പറയുന്നത് ഞാൻ ശരീരമല്ല, അതാണ് മിഥ്യാഹംഭാവം. അത് നമുക്ക് ഉണ്ടാവാൻ പാടില്ല. ഞാൻ ശരീരം ആണെന്ന് ചിന്തിക്കുമ്പോൾ എന്താ, നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ചെയ്യും, ശരീരത്തിന് വേണ്ടി നമ്മൾ ചെയ്യും. അതെന്ന് പറഞ്ഞാൽ നമുക്ക് മിഥ്യാഹംഭാവം ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് എന്താ, നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നിവയിൽ നിന്നുള്ള ആകുന്ന ക്ലേശങ്ങളെ കുറിച്ച് നമ്മൾ ഓർമ്മിക്കണം. അപ്പൊ നമുക്കറിയാം, ജനന മരണങ്ങൾ, നമുക്ക് ക്ലേശങ്ങൾ ഉണ്ടാവുന്നു, വാർദ്ധക്യം ഉണ്ടാവും, രോഗം, ഇതൊക്കെ ഓർക്കുമ്പോൾ നമ്മൾ അറിയാണ്ട് ആ ഭഗവാനിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാൻ ശ്രമിക്കും. കാരണം ഇതൊക്കെ ഭൗതികതയിലുള്ളതാണ്. ഇത് നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, അതിന് പറയുന്നത്. പിന്നെ ഒരു വിരക്തിനെ പറ്റി പറയുന്നത്, നമുക്ക് വിരക്തി ഉണ്ടാവണം. അത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതികതയോട് തന്നെ. അതിൽ പറയുന്നത് സ്വഗൃഹത്തോടും ഭാര്യ മക്കളോടും വിരക്തി അവരോട് സ്നേഹമില്ലായ്മയല്ല അതിനർത്ഥമാക്കുന്നത്. വിരക്തി എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ഒരു ചെറുതായിട്ടൊരു ഡിറ്റാച്ച്മെന്റ് നമ്മൾ പതുക്കെ ചെയ്തുകൊണ്ട് വേണം. ഇവരില്ലെങ്കിൽ എനിക്ക് അത് ഇവരെന്ന്, ഇതിനൊക്കെ നമ്മളെ ഭൗതികമായിട്ടുള്ള കണക്ഷൻസിന് അത് പതുക്കെ അത്ര അറ്റാച്ച്മെന്റ്, ഭയങ്കര ബോണ്ടിങ് വന്നു കഴിഞ്ഞാൽ അത് ഭൗതികമായിട്ട് നമ്മൾ അവിടെ പിടിച്ചു നിർത്തും. അതാണ് ഇതിൽ പറയുന്നത്. പിന്നെ നമുക്കറിയാം, ഭൗതിക ജീവിതത്തിൽ എപ്പോഴും ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് സന്തോഷവും സന്താപവും, അത് നമ്മൾ മനസ്സിലാക്കാം. അതും ഭൗതിക ലോകത്തിലുള്ളതാണ്. അത് നമ്മൾ
അതിൽ കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുക. പിന്നെ വേറൊരു കാര്യം പറയുന്നത്, ആവശ്യമായി തോന്നാത്ത സഹവാസം വെടിഞ്ഞ് ഏകാന്തയിൽ ജീവിക്കാൻ തനിക്ക് എത്രമാത്രം താല്പര്യമുണ്ടെന്ന് നമ്മൾ നോക്കണം. അതായത് ഏകാന്തത ആഗ്രഹിക്കുന്നുണ്ടോ അത് നമ്മൾ ഏകാന്തത ആഗ്രഹിക്കണം. കാരണം നമ്മളെല്ലാം വെടിയുന്ന ആ മനസ്സ് നമ്മൾ പതുക്കെ ഉണ്ടാക്കി കൊടുക്കണം. അതിന് പറഞ്ഞത് അങ്ങനെ ഏകാന്തതയിൽ ജീവിക്കാൻ നമ്മൾക്ക് ഒരു മനസ്സ് തയ്യാറായിരിക്കണം. നമ്മൾ അങ്ങനെ മനസ്സ് തയ്യാറാകുമ്പോഴോ നമ്മൾ ഭഗവാനിലേക്ക് കൂടുതൽ കണക്ട് ചെയ്യുള്ളൂ. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇപ്പോഴത്തെ നമുക്ക് ചിന്തിക്കാവുന്നുള്ളൂ, നമുക്ക് ഏകാന്തയിൽ ഇരിക്കാൻ നമുക്ക് അങ്ങനത്തെ ഒരു മനസ്സ് നമുക്ക് വന്നിട്ടുണ്ടോ. അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ പതുക്കെ നമ്മൾ ആ മുന്നിലേക്ക് പോയി കഴിഞ്ഞു, അതാണ് പറഞ്ഞത്. പിന്നെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞത് നമുക്കറിയാം, ആ ഭക്തി യോഗം തന്നെയാണ്. അത് ശരിക്കും ആ ഭക്തി യോഗമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതാണ് ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അടുത്ത ശ്ലോകം 13. മോളിൽ നിന്നോട്ട് വായിച്ചു വയ്ക്കുമ്പോൾ ആദ്യം അംബിക മാതാജല്ലേ വായിച്ചത് ഫസ്റ്റ്? ഹരേഷ്ണ മാതാജി ഇല്ലേ? അംബിക മാതാജി പോയാ? ഓക്കെ, അപ്പൊ ഞാൻ വായിക്കാം. ജ്ഞേയം യത്തത് പ്രവിശാമി യച്ഛാതമൃതസ്നുദേ നനാദിത മത്പരം ബ്രഹ്മ സത്നാസ്തു ഗച്ഛതേ. ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കുന്നതിനുതകുമോ ജ്ഞേയമായ അതിനെപ്പറ്റി ഞാൻ വിവരിച്ചു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചതുമുള്ളതാണ് ബ്രഹ്മം. ഭൗതിക ലോകത്തിലെ കാര്യങ്ങൾക്ക് അതീതമാണ്. ഇതിൽ പറയുന്നത് ജീവാത്മാവിനെ കുറിച്ച് ബ്രഹ്മപദം ആനന്ദ ബ്രഹ്മത്തെയല്ല വിജ്ഞാന ബ്രഹ്മത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം ജീവാത്മാവിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ബ്രഹ്മവന വിജ്ഞാന ബ്രഹ്മമാണ്. അപ്പൊ ബ്രഹ്മപദത്തിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണിത്. അടുത്ത ശ്ലോകം പ്രീതി ഭക്തി മാതാജി. ഹരേഷ്ണ മാതാജില്ലേ? ഇനി അടുത്ത ക്ലാസ്സിൽ എല്ലാവരും വീഡിയോ ഓൺ ചെയ്യണം കേട്ടോ. ഭക്തിശാസ്ത്രി കോഴ്സാ, അപ്പൊ പിന്നെ കുറച്ച് നമ്മൾ സീരിയസ് ആവണം. എല്ലാവരും ഒന്ന് വീഡിയോ ഓൺ ചെയ്യാം. അടുത്ത ക്ലാസ്സിൽ തൊട്ട് വീഡിയോ ഓൺ ചെയ്യാം. അല്ലെങ്കിൽ പതുക്കെ എല്ലാവരും ഇങ്ങനെ പല കാര്യങ്ങൾക്കും ഓഫ് ചെയ്യും. ഞാനത് വായിക്കാം. സർവദാ പാണിപദം സർവദോഷിരി ശിരോമുഖം സർവത്ര ശ്രുതിമല്ലോക സർവമാവൃതതിഷ്ഠതി. കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട് പരമാത്മാവ് സർവവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. ഇതിൽ പറഞ്ഞത് ഭഗവാൻ പറഞ്ഞ സദാ തന്റെ ദിവ്യഗ്രഹത്തിൽ സദാ വിഹരിച്ചുകൊണ്ട് സർവ്വവ്യാപിയാണ് ഭഗവാൻ. അപ്പൊ നമുക്കറിയാം ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും സർവ്വവ്യാപിയായിട്ടാണ് നിലനിൽക്കുന്നതെങ്കിലും ഭഗവാൻ എവിടെ വിഹരിക്കുന്നത്? ആ ദിവ്യഗ്രഹത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അതാണ് ഇതില് പറഞ്ഞു തരുന്നത്. അടുത്തത് ആരാ വായിക്കേണ്ടത്? രാസപൂർണ്ണ മാതാജി ഉണ്ടാ? എല്ലാവരും അടുത്ത ക്ലാസ് തൊട്ട് വീഡിയോ ഓൺ ചെയ്താലേ അറ്റൻഡൻസ് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കാര്യമില്ല, നമ്മൾ ഇങ്ങനെ ക്ലാസ് എടുത്ത് പോകുന്നല്ലാണ്ട്. രഥയാത്രക്ക് പോയിരിക്കുക, അതാ. ആരാ? എല്ലാരും രഥയാത്രയില്ല. ഞാൻ പ്രഭുവിന്റെ ക്ലാസ് കഴിച്ചാണ് എനിക്കും പോവാനുള്ളത്.
ഓക്കെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ നമുക്കൊരു ഇത് കുറയുമല്ലോ ഓട്ടോമാറ്റിക് ആയിട്ട്. അപ്പൊ ആരും ഓൺ ചെയ്തിട്ട് ഇരിക്കണ പോലെ എനിക്ക് തോന്നുന്നത്. അപ്പൊ നമുക്കിന്ന് ഇവിടെ നിർത്താം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അറ്റൻഡൻസ് നോക്കിയിട്ട് ഞാൻ ഓൺ ചെയ്യിക്കാം, അല്ലെങ്കിൽ ശരിയാവില്ല. ഇത് ഞാൻ ക്ലാസ് എടുക്കാൻ എനിക്കറിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോവാം. ഓക്കെ, ചാറ്റ് വന്നു. ഹരേഷ്ണ, നമുക്ക് ഇപ്പൊ എത്രയായില്ലേ? 22 ഓക്കെ, ഇന്ന് ക്ലാസ് സ്റ്റോപ്പ് ചെയ്യാം. 11 ഇവിടെ നിർത്തട്ടെ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഞാൻ അഡ്മിൻസിനോടും പറയാം, അറ്റ്ലീസ്റ്റ് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യണം. ഓൺ ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് നമുക്ക്. ഞാൻ പ്രഭു അറ്റൻഡൻസിലേക്ക് കിട്ടണ്ട പ്രഭു. പ്രതീക്ഷ എല്ലാവരും, കാരണം കൂടുതൽ പേരും എന്താണ് ഷീറ്റ് ഇട്ടിരിക്കുന്നത്? ടൈപ്പ് ചെയ്യണോ? ഹരേ ശരി, കൃഷ്ണ പ്രഭു. ഇപ്രാവശ്യം ലിങ്ക് ഒരു വേറെ പോലെയാണ് അല്ലേ? ടൈപ്പ് ചെയ്യുന്നതൊക്കെ വേറെ തരം വന്നിട്ടുണ്ട്. ഏതാ അറ്റൻഡൻസ് ലിങ്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒന്നല്ല, ഒരു പ്രത്യേകത ഉണ്ട് എന്തോ. ഈ അറ്റൻഡൻസ് ഇടാൻ പറ്റുന്നില്ല, എനിക്ക് അറിയില്ല മതജി. ടൈപ്പ് ചെയ്യുമ്പോ വരുമ്പോ വരുന്നുണ്ട്. ടൈപ്പ് ചെയ്താൽ മതി, ഓരോ കള്ളിയില് കുത്താം, അപ്പൊ അവിടെ നമുക്ക് ടൈപ്പ് ചെയ്യാം. എനിക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ? ഒരു വ്യത്യാസമുണ്ട്. ഓക്കെ. ശരി. ഇന്നത്തെ ക്ലാസ് ഞാൻ ഒന്ന് ഇത് ചെയ്യാം. അടുത്ത ക്ലാസ് തൊട്ട് നമുക്ക് കുറച്ചും കൂടെ, കാരണം ഞാൻ കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അഡ്മിനിൽ ഇടാം, ഗ്രൂപ്പിൽ ഇടാം. ഹരേഷ്ണ, ഞാനിന്ന് സ്റ്റോപ്പ് ചെയ്യാം. ഹരേഷ്ണ, പഞ്ചകൽപതരൂപേച്ച കൃപാസിന്ധ്യാവേച്ച പതിനാംഭാവനേപി വൈഷ്ണവേപി നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്, പ്രഭാതിക്ക് ജയ്, ഗുരുദേവ്ക്ക് ജയ്. ഹരേഷ്ണ.